നമ്മൾ വീട്ടിലേക്ക് പുതിയതായിട്ട് ഒരു 2 ഷുഗർ ഗ്ലൈഡറിനെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ഫ്രണ്ട് വെച്ചപ്പോൾ പക്രു അവരെ നോക്കുന്ന റിയാക്ഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, നോക്കി പക്രു വന്നിട്ട് അവരെ ഫുള്ളായിട്ട് ഇൻസ്പെക്റ്റ് ചെയ്യുകയാണ്. പക്രു ഇതുവരെയ്ക്കും കാണാത്തൊരു ജീവിയാണ് കേട്ടോ. പക്രു ഇഷ്ടപ്പെട്ട? അതുപോലെ തന്നെ നമ്മളിവിടെ കുറച്ച് ഹാൻഡ് ഫീഡിങ് ചിക്സിനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ പക്രു ഇങ്ങനെ വന്ന് നോക്കുവാണ്. ഇതൊക്കെ പൈനാപ്പിളിൻ്റെ ചിക്സാണ് കേട്ടോ. പക്രു അതാരി പക്രു അതാരി ഇഷ്ടപ്പെട്ട? കാണുന്ന അടിക്കല്ലേ?